ഗൈസ് എല്ലാവർക്കും സുഖല്ലേ? B.N.K വ്ളോഗിൻ്റെ പുതിയൊരു ഫുഡിങ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ആവിയിൽ പുഴുങ്ങാൻ പറ്റിയ ഒരു വിഭവത്തെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അതിനാവേണ്ടത് 2 പഴം ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. അതിനുശേഷം ഒരു വെളിച്ചെണ്ണ ഒഴിക്കുക. ഒരു പാൻ എടുക്കുക, വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് നമ്മൾ കുറച്ച് തേങ്ങ വറുത്തെടുക്കുകയാണ്. തേങ്ങ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ അടുത്തത് കശുവണ്ടിപ്പരിപ്പ്, കിസ്മസ്, പഴം ഇതൊക്കെ നമ്മൾ വറുത്തെടുത്തിട്ടുള്ള ഒരു സംഭവമാണ്. ആവിയിൽ അട പോലെ പുഴുങ്ങാം, എങ്ങനെ വേണമെങ്കിലും ഇതാം, റോസ്റ്റ് ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അടുത്തത് നമ്മൾ കശുവണ്ടിപ്പരിപ്പ് നമ്മൾ റോസ്റ്റ് ചെയ്തെടുത്തു. അതിന് കിസ്മസ് നമ്മൾ റോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ അവല്, ഒരു ഗ്ലാസ് അവല് ചൂടായതിന് ശേഷം നമ്മൾ വരട്ടി വെച്ച ആ പഴം അതിലേക്ക് ഇടുകയാണ്. അതിനുശേഷം ആ കപ്പരണ്ടി കശുവണ്ടിപ്പരിപ്പ് അതിലിട്ട് ഇളക്കുന്നു. പിന്നെ മുന്തിരി, കിസ്മസ് അത് കൂടി മിക്സ് ചെയ്ത് നമ്മൾ അത് വേവിച്ച് നല്ലോണം എന്താ പറയുക, ഒരുവിധം മൂപ്പിച്ച് ഇതിട്ടാണ് ചെയ്യുന്നത്. വരട്ടി അവിടെ വെച്ചു. അതിനുശേഷം നമ്മൾ ഒരു 1/2 ലിറ്റർ പാല് തിളപ്പിക്കണം. പാലിലാണ് കേട്ടോ, ഞാൻ തേങ്ങാപ്പാലിലാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പശുവും പാലോ ഏത് പാലും ഉപയോഗിക്കാം. അതിലേക്ക് ശർക്കരയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അതിന് നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചസാര അങ്ങനെയുള്ള സാധനങ്ങൾ ഉപയോഗിക്കാം. അതിൽ ലേശം ഉപ്പ്, മധുരം ഒന്ന് ഇത് ചെയ്യാൻ വേണ്ടിയാണ്. പിന്നെ ഒരു 1/2 ടീസ്പൂണ് ഏലക്കാപ്പൊടി, അത് പഞ്ചസാര ഇട്ട് പൊടിച്ചതാണ്. അല്ലെങ്കിൽ ഒരു 3 എണ്ണം അല്ലെങ്കിൽ 2 എണ്ണം മതിയാവും കേട്ടോ. അതിനുശേഷം ഒന്ന് ശരിക്കും തിളച്ച് വറ്റിച്ച് നമ്മളൊന്ന് എടുക്കണം. അതിനുശേഷം ഒരു ബൗളിലേക്ക് നമ്മൾ അരിപ്പൊടി ഒരു 300 ഗ്രാം അരിപ്പൊടി, 300 ഗ്രാം അരിപ്പൊടിയിൽ നമ്മൾ പാലൊഴിച്ച് കലക്കി കുറുക്കിയെടുക്കണം. അതായത് ദോശമാവിനൊക്കെ ഇത്തിരിയും കട്ടിയിൽ വേണം കേട്ടോ ഇത് ചെയ്യാനായിട്ട്. കുറച്ച് വെച്ച് ഒഴിച്ച് വേണം ഇത് ചെയ്യാനായിട്ട്. ഒഴിച്ച് കഴിഞ്ഞാൽ കട്ട വേഗം പിടിക്കും. അപ്പോൾ കുറച്ച് വെച്ച് ഒഴിച്ച് കട്ടയില്ലാണ്ട് നമ്മൾ പിടിച്ച് ചെയ്യുക. ഏകദേശം 10 മിനിറ്റ് മൂടി വയ്ക്കുക. മൂടി വെച്ചതിന് ശേഷം എടുത്തൊരു വാഴലെടുത്ത് അതിൽ നടുക്ക് നമ്മൾ ഇത്തിരി വലിയ വാഴലെടുക്കണം കേട്ടോ. ചെറിയ വാഴൽ വെച്ച് കഴിഞ്ഞാൽ മടക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതിന് മീതെ നമ്മൾ ആ തയ്യാറാക്കി ചേർന്ന പഴവും അവലും കിസ്മസും കശുവണ്ടിപ്പരിപ്പും മറ്റേ തേങ്ങയും കൂടി വെച്ച് ശേഷം അതിൻ്റെ മീതെ പിന്നെയും മാവ് കോരി ഒഴിച്ച് അത് മടക്കി ആവിയിൽ വയ്ക്കാം. ഇത് നമുക്ക് ഏത് ഡിസൈൻ വേണമെങ്കിലും ചെയ്യാം. ഇതിപ്പോൾ ഞാൻ ചെറിയൊരു ഡിസൈൻ അട പോലെ ആണ് ചെയ്യുന്നത്. അട എന്ന് പറഞ്ഞാൽ നമ്മൾ കുഴച്ചുണ്ടാക്കുന്ന തട്ടിലുണ്ടാക്കണം. അതുപോലെ തന്നെ നമ്മൾ ഒരു അട പോലെ ഒരു ഇത് ചെയ്തോളൂ മാത്രം. ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് വെറുതെ ഇരിക്കുമ്പോൾ ചെയ്യാൻ പറ്റിയതാണ്. പിന്നെ ഒരു കുമ്പളിൽ ആ വാഴയില കൊണ്ട് തന്നെ നമ്മൾ കുമ്പിൾ കുത്തി കുമ്പിളപ്പം ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഇഡ്ഡലി പാത്രം അടുപ്പത്ത് വെച്ച് അത് ആവിയിലൊന്ന് പുഴുങ്ങിയെടുക്കണം. അപ്പോൾ അതിൻ്റെ മീതെ നമ്മൾ പുഴുങ്ങിയതിൻ്റെ മീതെ ഇനിയിപ്പോൾ വെക്കാൻ ഇഡ്ഡലി പാത്രത്തിൽ തന്നെ നമ്മൾ ഇഡ്ഡലി പോലെ ഉണ്ടാക്കണം. വാഴയില വെച്ചു, അത് കഴിഞ്ഞ് മാവ് കോരി വെച്ചു, അത് കഴിഞ്ഞ് നമ്മൾ കൂട്ടി വെച്ചേർന്ന ഇത് ഗ്രേവി പോലത്തെ എടുത്ത് അതിലൊഴിച്ച് നമ്മളത് ആവിയിൽ പുഴുങ്ങണം. അതിൻ്റെ മീതെ പിന്നെയും നമ്മൾ മാവ് ഒഴിച്ച് അത് മൂടിക്കളയുന്നുണ്ട്. മൂടിയിലേയും കുഴപ്പമില്ല, നമ്മൾ മൂടാണ്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ 3-4 രീതിയിൽ ഇതിനെ എങ്ങനെയൊക്കെ ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവർക്ക് ഒരു നമ്മുടെ അട അങ്ങനെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ബൈ. നല്ല സൂപ്പറായിട്ടുണ്ട്. ഇതെല്ലാവരും അട ഓക്കെ. ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ഇഡ്ഡലി പോലെ ഉണ്ടാക്കാം. അടുത്ത ഐറ്റം ഇഡ്ഡലി പാത്രത്തിൽ വെച്ചുണ്ടാക്കിയത്.